ഫ്രണ്ട്സ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ചെക്കന്മാർ ഇങ്ങനെ മീനൊക്കെ പിടിച്ച് വരുന്നത് കണ്ടു. വലിയ മീനാണ്. അപ്പോൾ എവിടുന്ന എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടി അവരപ്പോൾ കൂടെ ഒന്ന് പോയി നോക്കിയതാണ് കേട്ടോ. പോയി നോക്കിയപ്പോഴാണ് ഇവിടുത്തെ അവസ്ഥ കാണുന്നത്. അടിപൊളി ഏരിയ. എൻ്റെ നാട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറേ ചെക്കന്മാർ 4 ഭാഗത്ത് ഇരുന്ന് ഇങ്ങനെ ചൂണ്ടിലിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർക്ക് ഒടുവിൽ മീനുകളൊക്കെ കിട്ടി. അപ്പോൾ എൻ്റെ മുന്നിൽ നിന്ന് ഇതുപോലെ അനാബസിനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കുറേ മീനുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വെള്ളത്തിൽ ചാടി കുളിച്ച് മീനിനൊക്കെ പിടിച്ച് നമ്മൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും സൈനിങ് ഔട്ട്.